നിങ്ങൾ അയച്ചപ്പോ ഇത് വന്നിട്ടില്ലല്ലോ. ഇല്ലല്ല, ഇതിപ്പോ നീ പൊക്കില്ലേ ഈ സെറ്റ് ഇങ്ങനെ കേസോടെ ഇങ്ങനെ അങ്ങനെ തന്നെ പൊക്കിയിട്ട് അപ്പൊ ആ സ്പ്രിംഗ് ഒന്നും അങ്ങനെയൊന്നും വന്നിട്ടില്ല. ഇതേപോലെ ഫിക്സ്ഡ് ആയിട്ട് തന്നെ ഇരിക്കണേ. അതിൽ തന്നെ സെറ്റ് ആണ്. അതിൽ സെറ്റ് അല്ല, സ്പ്രിംഗ് പൊട്ടലൊന്നും കണ്ടില്ല. ഞാൻ തുടച്ചതാ സ്പ്രിംഗ് ആ ഭാഗത്ത്. ഇത് തിരിച്ചു വെച്ചിട്ട് ഇതിന്റെ ഭാഗത്തുള്ള വെള്ളം ഉണ്ടായിരുന്നു, അത് ഞാൻ തുടച്ചത്. അപ്പൊ സ്പ്രിംഗ് പൊട്ടലൊന്നും കണ്ടില്ല, ഞാൻ ചെക്ക് ചെയ്തായിരുന്നു. അപ്പൊ ഇപ്പൊ കൊടുത്തപ്പോ വന്നേക്കണാണ് അടിച്ചപ്പോ രണ്ടാമത് വെള്ളം കയറിയില്ലേ. പ്രഷർ പമ്പിൽ വെള്ളം കയറി എങ്ങനെ ഓയിലും വെള്ളം ഒഴിക്കാം. ഓയിലും വെള്ളം ഞാൻ എടുക്കുമ്പോ മറ്റേത് ഒന്നു പക്ഷെ ഇതുപോലെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മളില്. അപ്പൊ വെള്ളം മാത്രം ഉണ്ടായിരുന്നു. എനിക്ക് ഓയിലായിട്ട് ഫീൽ ചെയ്തില്ല, വെള്ളത്തിന്റെ ഒരു അംശല്ലേ, ഒരു ആഷ് കളറ്. ഇതിപ്പോ പറഞ്ഞു കിടക്കുന്നു. വെള്ളത്തോടെ നമ്മൾ ഓയിൽ ഒഴിച്ച് ഓട്ടിയില്ലേ, അതാ പറ്റിയല്ലേ അത് പൊട്ടിയത്. അത് വെള്ളം ഞാൻ വിചാരിച്ചതിന് ചിലപ്പോ ഇതിൽ ഇങ്ങനെ നമുക്കറിയാം. ഞാൻ ഇന്നലെ ചോദിച്ചപ്പോൾ, കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ചോദിച്ചപ്പോഴല്ലേ പറഞ്ഞത്. ഓയിൽ ഒഴിക്കുന്നുള്ളൊരു ഐഡിയ പോലും നമുക്കില്ലല്ലോ. ഇവിടെ അത്ര വാട്ടർ എഞ്ചിനീയർ ഒരുപാട് പേര് ഇതായിട്ട് അടിപൊളി മെഷീനാണ്. പ്രഷർ കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ ശ്രദ്ധിക്കല്ലോ. ഇനി ഇടയ്ക്കടുത്ത് ഓയിൽ നോക്കിയാൽ മതിയല്ലോ. ഇതിപ്പോ അതിന്റെ മുകളിൽ നിന്ന് ഊരി പോകുന്നല്ലേ, ഇതുപോലെ ഒന്നും വിട്ടുപോകുന്നില്ലേ. അതിപ്പോ ഞാൻ എന്തായാലും ക്ലിയർ ആയി തരാം. സ്പ്രിങ്ങുകളൊക്കെ മൊത്തം പോയി. രണ്ട് ഓയിൽ സീല്, 3 ഓയിൽ സീല്, 3 വാട്ടർ സീല്, സ്പ്രിങ്, പിസ്റ്റൺ. ഇതൊക്കെ കൊണ്ടുവന്നാലും ഇതൊക്കെ പൊട്ടിക്കാനും ഒരുപാട് ചെലവാണ്. നിർത്തിക്കൊള്ളാൻ പറഞ്ഞു അടിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അടിച്ചിട്ട് വേറെ വരണം വെച്ചിട്ടേ അവരോട് വേറെ എടുത്തോളാൻ പറഞ്ഞു. വേറല്ലേ ഞങ്ങളുടെ നമ്മളിൽ വേറെ ഇല്ല, നമ്മളിത് ഒരെണ്ണം കൊണ്ടുപോയിട്ടുള്ളൂ. പ്രഷർ നല്ല പ്രഷർ. ഇത് ഭയങ്കര ഇതാണ്, എല്ലാവർക്കും ഇഷ്ടത്. കാരണം എന്താ വെച്ചാൽ അടിക്കുന്ന ഭാഗം നന്നായിട്ട് ക്ലീൻ ആയി കിട്ടി.
പെട്രോളോ ഡീസലോ? പെട്രോൾ വെള്ളം കയറിയിട്ട് കട്ട് ചെയ്യില്ല, ഓയിൽ കട്ട് ചെയ്യില്ല, ക്ലീനാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. ഇവരെ തന്നെ ഒക്കെ അറിയുന്നവരെ തന്നെ അവർ കണ്ടതെന്ന് അപ്പം തന്നെ വിളിച്ചു പറയും. ചിലവരങ്ങനെയല്ല, അത് വെച്ച് അങ്ങോട്ട് ഉപയോഗിക്കും. കവർ കയ്യിൽ ഓയിലില്ല, ഒഴുക്കുക. തുറത്ത് പുറത്തേക്ക് എടുക്കാനേ പാടില്ലേ. മറ്റുള്ള മെഷീന്മാർ പെട്രോൾ കഴുകിയെടുക്കാനും പറ്റില്ല. മതി. സെറ്റ് ചെയ്തിട്ട് പിന്നെ കവർ നമുക്ക് ഫുള്ള് തുറച്ചെടുക്കാം. കട്ട പിടിച്ചിട്ടുണ്ടല്ലേ? അതല്ലേ കട്ടയ്ക്ക് കട്ടൊക്കെ ഇത് 2 വിഷയം അടിച്ച ഒരു ദിവസം മൊത്തം പോകും. നല്ല മെഷീൻ ഇതാന്ന് തോന്നുന്നല്ലോ. കാറ് കഴുകാൻ തന്നെ വേണ്ട. ഇത് പെയിന്റിങ് ആയാലും അതിലുള്ള ചെളികൾ. കട്ടിംഗ് പ്ലെയർ എടുത്തിട്ടോ, പിസ്റ്റനൊക്കെ പൊട്ടിക്കാം. കട്ടിംഗ് പ്ലെയർ എടുത്തിട്ടോ. ഇതാണ് ഓയിൽ സീൽ. അവിടെ വന്നാണോ ഓയിൽ സീൽ? അതിലാണ് വെള്ളം പോയത്. അത് ഈ സെക്ഷനിലാണോ ഓയിൽ സീൽ വന്നല്ലേ? ഇതിൽ ഓയിൽ സീൽ വരും. ഇത് ഓയിൽ സീൽ. നീ കഴിക്കാൻ പോയില്ലേ? എന്ത് നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു? വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് എന്നെ നേരത്തെ പോകുന്നത്. ഓയിലൊക്കെ മൂപ്പര് മാറ്റി, വെള്ളം കയറിയുണ്ട്. വെള്ളം കയറി സ്പ്രിങ്ങൊക്കെ പോയി, സീല് പോയി, പിസ്റ്റൺ കിറ്റ് മൊത്തം മാറ്റി. ഇത് ആദ്യമേ കംപ്ലൈൻറ്റ് മറ്റേ ഓയിൽ സീൽ ഇതായി തുടങ്ങിയിട്ടുണ്ടാവുന്നതായിരിക്കും. ഓയിൽ മാറ്റുന്ന കേസ് നമ്മൾ കഴിഞ്ഞ ദിവസം വരുമ്പോഴല്ലേ സംസാരിച്ചത്. ഒരു ഐഡിയ ഇല്ലല്ലോ, ഇത് ഓയിൽ മാറ്റുന്ന കേസ് അന്ന് പറഞ്ഞിട്ടില്ലല്ലോ നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത്. അതെന്താ തന്നെ അത് ഓയിൽ സീൽ തന്നെയാ? കിറ്റാണ്, വാൾവ് കിറ്റ്. എന്തെന്ന് വാൾവ് കിറ്റില്ല. കിറ്റൊന്നും മാറ്റില്ല, കിറ്റൊക്കെ അതേ ഇടാം. പിസ്റ്റൺ കിറ്റ്, ഓയിൽ സീല്, വാട്ടർ സീല്, പിസ്റ്റൺ കിറ്റൊക്കെ അതേ ഇടാൻ നോക്കാം. നീ 3000 ഒരു ഓയിൽ സീല് സെപ്പറേറ്റ് വാങ്ങിയില്ലേ, 10 പീസ് കൊണ്ടുവന്നേ. അതിലൊരു 3 പീസ് ഓയിൽ സീല്, 3 വാട്ടർ സീല്, ഒരു പിസ്റ്റൺ കിറ്റ്. ഇത് ഇങ്ങനെ വരും, പുതിയ കിറ്റ് വരുമ്പോൾ ഇത് ഇങ്ങനെ വരിക. സെറ്റ് അല്ലേ? നമുക്ക് സെറ്റ് ചെയ്യണം, നിങ്ങൾക്ക് കാട്ടാൻ വേണ്ടി സെറ്റ് ചെയ്യാം. ഞാൻ വീഡിയോ എടുക്കുന്നത് അതന്നെ, നിങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ട്. നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ വീഡിയോ കിടക്കുകയും ചെയ്യും. പിന്നെ നമുക്കത് പിന്നീട് ചെയ്യുന്ന സമയം എന്തെങ്കിലും ഇത് വന്നാലും വിളിച്ചു ചോദിച്ചാലും അറിയാലോ, പിന്നെ നോക്കിയാലും അറിയാലോ. അതിനാണ് നിങ്ങളുടെ മുന്നിൽ അഴിച്ചത്. ഇവിടെ യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കിടക്കുന്നത്. എൻ്റെ വർക്ക് യൂട്യൂബിൽ കിടക്കും. എൻ്റെ പേരെന്തുട്ടാ? സുഹൈൽ എന്നല്ലേ? വാട്ടർ വാൽവ് അല്ലേ? അത് വാട്ടർ വാൽവ്. 3 അല്ലേ വന്നത്? 3 വരിക. ഈ 3 ഇതിൽ വരും, 1, 2, 3. അതെന്താ ശരിക്കും അതിന്റെ പ്രോസസ്സ് തന്നെ? വെള്ളങ്ങൾ സപ്ലൈ ചെയ്തിട്ട് വെള്ളം കയറി റൊട്ടേറ്റ് ചെയ്ത് പോകണം. നമ്മൾ പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇതാണ് മെയിൻറ്റെയിൻ ചെയ്യുന്ന സാധനങ്ങൾ. പ്രഷർ അല്ലേ? ഇത് പിസ്റ്റൺ. അതായത് മറ്റേ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കയറ്ററക്കത്തിലത് വർക്കാണ്. ഇത് വാട്ടർ സീലല്ല, മറ്റേ ഇതിൽ വരുന്നത് ഓയിൽ സീല്, ഇതിൽ വാട്ടർ സീല്. ഓയിൽ സീല്, ഇതിൽ വാട്ടർ സീല്. കാട്ടിത്തരാം, അഴിച്ചു കഴിഞ്ഞാൽ ഓർമ്മ. ഇത് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഇടാൻ പറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇത് വെറുതെ ഓയിൽ വാട്ടർ സീലിൽ സപ്പോർട്ട്. ഇത് വാട്ടർ സീൽ. ഇതാണ് വാട്ടർ സീൽ അല്ലേ? അങ്ങനെ കട്ടിങ്ങോട് തന്നെ ഓയിൽ സീൽ. ഇങ്ങനെ സാധാ ഉള്ളിൽ സ്പ്രിങ് ഇല്ലാത്ത വാട്ടർ സീല്, മേലെ സ്പ്രിങ് വരുന്നില്ല. കട്ടിങ് ഉള്ളത് വന്നിട്ട് ഇത് ഓയിൽ സീൽ. വെളിയിൽ വെച്ചിട്ടില്ല ഒരു മെഷീൻ. അത് കോയമ്പത്തൂർ തന്നാണ് സർവീസിന് കൊടുത്തിട്ടാണ്.
സ്ക്രൂ ഡ്രൈവർ കൊണ്ടിട്ട് തിരിച്ച് ക്ലീൻ ചെയ്യാനുള്ള എളുപ്പം. വെള്ളം വരുള്ളൂ, വേറെ ഇത് മാറ്റെങ്കിൽ ഒരു തച്ച് പണിയാണ്. ഇതിപ്പോൾ ഇങ്ങനെ പോയിട്ട് അടിച്ച് കഴിഞ്ഞാൽ പിന്നെന്താ ഇതിന് കംപ്ലൈൻറ്റ് വരിക? പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടവനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ പോയിട്ട് അവർ വീണ്ടും അടിച്ചുകൊണ്ടിരുന്നു ഇരിക്കട്ടെ. അപ്പോൾ അടുത്തത് ഏതാ പാർട്സ് കംപ്ലൈൻറ്റ് വരിക? പിന്നെ പാർട്സ് കംപ്ലൈൻറ്റ് ഇതൊക്കെ മെയിനായിട്ട് പോവില്ല. ഇതൊക്കെ റൊട്ടേറ്റ് ചെയ്യുന്ന സാധനമാണ്. ഇതൊക്കെ വന്നിട്ട് കുറേ ആകുമ്പോൾ ഈ സ്പ്രിങ്ങൊക്കെ തുരുമ്പെടുക്കുമ്പോൾ നമ്മൾ മാറ്റുള്ളൂ. പിന്നെ അത് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മറ്റേ ബോൾ റിങ് വന്നൊക്കെ പോകില്ലേ? ബോൾ റിങ് വരുന്നൊക്കെ പോകും. അത് പോയാൽ പണി. അത് പോയാൽ എത്ര രൂപ? അത് കറക്റ്റായിട്ട് റഷ്യക്കൊക്കെ അറിയില്ല, നമ്മൾ മാറ്റില്ല മാത്രമേ ഉള്ളൂ. എന്നാലും ഏകദേശം ഇങ്ങനത്തെ ഒരു എമൗണ്ട് ഒരു 1800 ആ റേഞ്ച് വരുന്നു. പോയിണ്ടോ? കട്ടിങ് വന്നൂല്ല, പിസ്റ്റൺ. മറ്റേതോ എല്ലാത്തിനും വന്നുണ്ടോ? 3 പിസ്റ്റൺ പോകുമ്പോൾ ഒന്നായിട്ട് പോവില്ല. ഇതുണ്ടില്ലേ, ഇത് കയറി ഇറങ്ങുക ചെയ്യുക. അപ്പം 3 കംപ്ലൈൻ്റ് ആയി. അതേ 3 കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഒപ്പിക്കുക. നിങ്ങളെ റെൻറ്റിന് കൊടുക്കണമായിരുന്നു. നിങ്ങൾക്ക് പ്രഷർ കമ്മി പറഞ്ഞിട്ട് പിസ്റ്റിന് ഒന്ന് കയറി ഫ്രീ ആയി കയറി എടുക്കും, ഒന്ന് സ്റ്റക്കാവും. അപ്പോൾ മാറ്റുമ്പോൾ എപ്പോഴും 3 എണ്ണമായിട്ട് മാറ്റുക. ഒരു കിറ്റിൽ 3 എണ്ണം വരും. 3 എണ്ണം വന്നത്. പിന്നെ ഇതുപോലെ ഇതുപോലെ ഷെയ്ഡ് വരാൻ പാടില്ല, കട്ടിങ് അല്ലേ? വരാൻ പാടില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരെണ്ണം കുഴപ്പമില്ല വന്നിട്ട് എടുത്തിട്ട് 3 മാറാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് വരുമ്പോൾ പ്രഷറിൽ അത് വ്യത്യാസം വരും. പ്രഷറിൽ വ്യത്യാസം വരില്ല. ഇപ്പോൾ ഒരെണ്ണം കുഴപ്പമില്ല വന്നിട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ മാറുമ്പോൾ ഇതിടുക കേട്ടോ, വാട്ടർ സീല് മനസ്സിലായില്ലേ? വലിയ സ്ലോട്ട് 3 എണ്ണം. അതിൽ വാഷർ വെറുതെ വാഷർ സപ്പോർട്ടിങ്ങിന് മേലെ ഇടും. മേലെ അതിൻ്റെ ആ സൈഡ് കട്ടിങ് വന്നത് അടിയിലേക്കായിട്ട്. വാഷർ മേലോട്ട് കൊടുക്കും. ജസ്റ്റ് സപ്പോർട്ടർ അല്ലേ വാഷർ? അത് ജസ്റ്റ് അതിൻ്റെ അകത്ത് പ്രസ് ചെയ്ത് വെച്ചു. അതെന്താ പേര് പറഞ്ഞാൽ നമ്മൾ അല്ല മറ്റേത് പ്രസ് ചെയ്ത് വെച്ചത് അത് വാൾവ്. ഓയിൽ സീൽ.
ഇത് സപ്പോർട്ടിങ് ഡിസ്ക്. ഇത് വന്നിട്ട് ഇങ്ങനെയാണ് ഹോൾസിൻ്റെ സപ്പോർട്ടിങ് ഡിസ്ക് അല്ലേ? പഞ്ചിങ്ങിലാണ് നിൽക്കുമോ? പഞ്ചിങ് നമ്മൾ ഈ ഓയിൽ ഒഴിക്കും. ആള് തന്നെ ഞാൻ വെച്ചായിരുന്നു ആ കട്ടിങ്ങിൻ്റെ താഴെ. ഈ കട്ടിങ്ങിൻ്റെ ലെവലിൽ നിൽക്കുന്ന രീതിയിലാണ് ഞാൻ ഇന്നലെ വെച്ചിട്ട്. അത് വെച്ചാൽ ഇങ്ങനെ തിരിച്ചു പോകും. ഫ്രീ ആകണ്ടാവും. ഇതിൽ കൂടുതലും കംപ്ലൈൻറ്റ് പിസ്റ്റനെ തോന്നും. നെക്സ്റ്റ് ടൈം ഈ വെള്ളം ഇതേമാതിരി വെള്ളം ഇറങ്ങേണ്ടി വന്ന് ഈ കേസ് മാറ്റി തരും കേട്ടോ. ഏതാ? ഈ മെറ്റൽ കേസ് ഇനി ഇറങ്ങണമെങ്കിൽ ആ സിൽവർ കേസ് ഇത് വന്നിട്ട് പിസ്റ്റിനെ വേണ്ടിയിട്ട് ചെറിയ ക്രാങ്ക് ആയിട്ട് ഓവലായിട്ട് ഇതൊക്കെ കണ്ടില്ല. അപ്പോഴത്തേക്ക് കുഴപ്പമുണ്ടാവില്ല. ഇനി ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സിൽവറിൻ്റെ ഇതെല്ലാം മാറ്റണം. സിൽവർ കളർ വേണമല്ലേ കേസ്? പിസ്റ്റിൻ്റെ കേസ് അല്ലേ?
മോട്ടറിൻ്റെ കവർ ഇട്ടൊന്ന് തുടക്കേണ്ടി വരുമോ? ബ്ലാക്ക് കവർ ഉള്ളിലേക്ക് ഒളിച്ചിറങ്ങിയതല്ലേ? പിടിക്കണോ? ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്വിച്ച് വരും കേട്ടോ. ഏതാ? ഇതിൻ്റെ ഉള്ളിൽ മൈക്രോ സ്വിച്ച്. അതെന്താ ഉപയോഗം? കട്ട് ഓഫ് ആവാൻ. കട്ട് ഓഫ് അല്ലേ? ഓവറോഡ് അല്ലെങ്കിൽ ട്രൈ അടിച്ചല്ലേ? അങ്ങനെയല്ല, നമ്മൾ ഗണ്ണ് വിട്ടതിന് മെഷീൻ ഓഫ് ആവാനുണ്ടല്ലോ റണ്ണിങ്ങിൽ, അത് ഈ സംഭവം അത്. കവറിൻ്റെ ഉള്ളിലേക്ക് ഒലിച്ചിറങ്ങി തുടച്ചില്ലെങ്കിലും കുഴപ്പമില്ലല്ലേ? മോട്ടോർ പ്രശ്നം വരില്ലല്ലോ? അത് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടൊന്നുമില്ല. നമ്മൾ ഇവിടെ നിന്ന് തുടച്ചെടുത്തില്ലേ? അല്ല, അത് ഒലിച്ചിറങ്ങിയായിരുന്നു ഈ സൈഡിൽ കൂടെ താഴത്തേക്ക്. അത് പ്രശ്നമൊന്നുമില്ല, താണ്ടില്ലേ? ഇറങ്ങിയിട്ടൊന്നുമില്ല.
അത് ഇറങ്ങിയാൽ ഈ കവറൊക്കെ ഇറങ്ങുള്ളൂ. ഇതാണ് മോട്ടർ വന്നിട്ട് ഉള്ളിൽ ഇത് ഇപ്പൊ അഴിച്ചില്ല നമ്മള്. അല്ല അങ്ങനെ ഡ്രൈ വെറ്റായിട്ട് വന്നതിന് പ്രശ്നമില്ല. അല്ലല്ല മോട്ടോർ ഹൗസിൽ നിന്ന് അതൊന്ന് പിടിച്ചോ. ആ വയർ കോഡ് വയർ എടുത്താൽ മതി. അത് ഇത് തിരിച്ച പോലെ ഇത് ഇപ്പോഴത്തെ പോലെ മറ്റേ അതിൻ്റെ കവർ കൊടുക്കും. കിട്ടിയോ? കോയിലായ ആകെ വഴുക്കില്ല. പിടുത്തം കിട്ടില്ല. ഇതൊന്നും നമ്മൾ അതിന് സ്ക്രൂ ഇടില്ല. ഇതിനെ ഇടുകയില്ല. അത് കണ്ടാലും ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, ഇറങ്ങിപ്പോവും. ഞാൻ മീഡിയം ടൈറ്റ് പറ്റുള്ളത് ഫുള്ളായി ഇറങ്ങിപ്പോകും. ഒരുപാട് ഇതെങ്ങനെ നോക്കും. അത് രണ്ടാമത് ഇടുമ്പോൾ അത് ഇറങ്ങി പോകണമെന്ന് ഞാൻ വാഷിട്ട് അതിൻ്റെ കട്ടിങ്ങിനുണ്ടല്ലോ കറക്റ്റ് നിൽക്കില്ല. ആ സൈഡിൽ വാഷുള്ള തന്നെയല്ലേ, വാഷിലിട്ട് അത് ഇറങ്ങിപ്പോവും. അതിന് അങ്ങനെ തന്നെ ഒരു വാഷിലുണ്ടാവും. അതെ അതെ അതെ, അത് ഇറങ്ങിപ്പോയിട്ടേ ഒരുപാട് ജസ്റ്റ് ടൈറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയത്. വെറുതെ ഒരു സപ്പോർട്ടിങ്ങാണ്.
സ്ക്രൂസ് എല്ലാത്തിലും ഇട്ടോ കേട്ടോ. ഇമാര് ഇതൊക്കെ പിടിച്ച് വലിച്ചോണ്ടിടക്കുക. എല്ലാത്തിനും പിടിച്ചിട്ട് ഇമാര് വലിച്ചോണ്ടിടക്കാന്ന് പൊളിച്ച് കൈ പിടിക്കണ്ട. Thank you.